നമസ്കാരം. ഇന്ന് സിൽക്ക് സ്മിതയുടെ 25-ാം ചരമ വാർഷികം. എന്നും ആരാധകരുടെ മനസ്സിൽ വശ്യമധുരമായ മന്ദസ്മിതത്തോടെയുള്ള നടി, അതാണ് സിൽക്ക് സ്മിത. 16 വർഷം മാത്രമുള്ള സിനിമാ ജീവിതത്തിൽ രാജ്യമൊട്ടാകെ പ്രശസ്തയായ നടിയായിരുന്നു അവർ. തന്നേക്കാൾ വലിയ മുൻഗാമികൾ ഉണ്ടായിരുന്നില്ല സിൽക്ക് സ്മിതയ്ക്ക്, പിൻഗാമികളും. വെള്ളിത്തിരയിൽ ചുവടുകൾ കൊണ്ടും ഉടലുകൊണ്ടും ഇത്രമേൽ മാതൃകത്വം വാരി വിതറിയവർ, ആ ലഹരി അവശേഷിപ്പിച്ചവർ ഏറെയില്ല മലയാളത്തിൽ. 1980-90 കാലങ്ങളിൽ മലയാളത്തിലും തമിഴിലുമായി തിളങ്ങി നിന്ന സിൽക്ക് സ്മിത രജനീകാന്ത്, കമൽഹാസൻ, മോഹൻലാൽ, മമ്മൂട്ടി, ചിരഞ്ജീവി തുടങ്ങിയ താരങ്ങൾക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. 36-ാം വയസ്സിൽ സ്മിത തന്റെ ജീവിതത്തിന് പൂർണ്ണ വിരാമമിട്ടു. വണ്ടിച്ചക്രം എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ സ്മിതയുടെ ആദ്യ കഥാപാത്രത്തിന്റെ പേര് സിൽക്ക് എന്നായിരുന്നു. പിൽക്കാലത്ത് ഈ പേര് കൂടി ചേർത്താണ് സിൽക്ക് സ്മിത എന്ന് അറിയപ്പെട്ടത്. ഇപ്പോഴത്തെ സിൽക്കിന്റെ ജീവിതകഥ പറയുകയാണ്. ഇപ്പോഴത്തെ ഒരു സ്വകാര്യ മാധ്യമത്തിൽ സിൽക്ക് സ്മിതയുടെ ജീവിതകഥ പറയുകയാണ്. സിനിമ പോലൊരു ട്വിസ്റ്റ് സംഭവിക്കുന്നത് പിന്നീടാണ്. വണ്ടിച്ചക്രം എന്ന ചിത്രത്തിന്റെ തിരക്കഥ എഴുതി തമിഴ് സംവിധായകൻ വിനു ചക്രവർത്തി കഥാപാത്രത്തിന് യോജിച്ച പെൺകുട്ടിയെ തേടി നടക്കുന്ന കാലം. AVM സ്റ്റുഡിയോയ്ക്ക് അടുത്ത് നിൽക്കുമ്പോഴാണ് സമീപത്തെ ധാന്യമില്ലിൽ ആ പെൺകുട്ടിയെ കാണുന്നത്. കൊത്തി വലിക്കുന്ന കണ്ണുകളാണ് ആദ്യം ഉടക്കിയത്. ഇതാ കഥാപാത്രം എന്ന് മനസ്സ് പറഞ്ഞു. പിന്നീട് 6 മാസത്തോളം പരിശീലനമായിരുന്നു. വിനു ചക്രവർത്തിയുടെ ഭാര്യ സ്മിതയെ ഇംഗ്ലീഷ് ഭാഷ ഉൾപ്പെടെ പഠിപ്പിച്ചു. വണ്ടിച്ചക്രത്തിൽ ചാരായ വിൽപ്പനക്കാരിയായ സിൽക്ക് എന്ന കഥാപാത്രത്തെയാണ് സ്മിത അവതരിപ്പിച്ചത്. ചുണ്ട് കടിച്ച് കണ്ണുകളിൽ അഗ്നി കൊളുത്തി സ്മിത സ്ക്രീനിൽ നിറഞ്ഞപ്പോൾ ചാരായത്തേക്കാൾ വലിയ ലഹരിയായി ആരാധക ലക്ഷങ്ങളെ അവർ മത്തുപിടിപ്പിച്ചു. അങ്ങനെ സിൽക്ക് കാലം തുടങ്ങുകയായിരുന്നു. 4 വർഷം കൊണ്ട് അഭിനയിച്ചത് 200-ലേറെ സിനിമകൾ. സിൽക്ക് ഇല്ലാതെ സിനിമയില്ല എന്നായി. നായകസ്ഥാനത്ത് രജനീകാന്തോ കമൽഹാസനോ മമ്മൂട്ടിയോ മോഹൻലാലോ ആയാലും വിജയത്തിന്റെ ഫോർമുലയായി സിൽക്കിന്റെ ഡാൻസ് കൂടി ചേർക്കാൻ വിതരണക്കാർ നിർബന്ധിച്ചു. നൃത്തത്തിന് മാത്രം അക്കാലത്ത് 500,000 രൂപ സിൽക്ക് പ്രതിഫലം വാങ്ങി. അലകൾ ഒഴിവതില്ലേ എന്നതുൾപ്പെടെ ഓർത്തിരിക്കാൻ വളരെ ചുരുക്കം വേഷങ്ങൾ മാത്രം. വിജയലക്ഷ്മി എന്ന പാവം പെൺകുട്ടി സിൽക്ക് സ്മിത എന്ന നക്ഷത്രമായി മാറിയപ്പോൾ കഥകളായി അപവാദങ്ങളായി. വിജയം തലയ്ക്ക് പിടിച്ച് നില മറന്നുവെന്ന് ആക്ഷേപമുയർന്നു. നടികർ തിലകം, ശിവാജി ഗണേശൻ സെറ്റിലേക്ക് കയറി വന്നപ്പോൾ കാലിന്മേൽ കാൽ കയറ്റി വെച്ചിരുന്ന സിൽക്ക് സ്മിതയെ നോക്കി സിനിമാലോകം നെറ്റിച്ചുളിച്ചു. MGR മുഖ്യമന്ത്രിയായിരിക്കവേ അദ്ദേഹം വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കാതെ ആന്ധ്രയിലേക്ക് ഷൂട്ടിങ്ങിന് പോയപ്പോൾ എന്തൊരു അഹങ്കാരി എന്ന മുറുമുറുപ്പുയർന്നു. സ്മിതയ്ക്ക് പറയാനുണ്ടെങ്കിലും അപവാദങ്ങളുടെ അത്ര പ്രചാരം അതിന് ലഭിച്ചിരുന്നില്ല. ജീവിതം പോലെ നിഗൂഢമായിരുന്നു സിൽക്കിന്റെ മരണവും. മരിക്കുന്നതിന് മുൻപ് അവർ ലോകത്തോട് എന്തോ പറയാൻ ആഗ്രഹിച്ചിരിക്കണം. 1996 സെപ്റ്റംബർ 22 രാത്രി അടുപ്പമുള്ള 2 സുഹൃത്തുക്കളെ സ്മിത വിളിച്ചിരുന്നു. സിൽക്കിനെ പോലെ തെന്നിന്ത്യയിലെ മാതൃകറാണിയായിരുന്ന അനുരാധയെയും കന്നഡ നടൻ രവിചന്ദ്രനെയും ഇരുവർക്കും പല കാരണങ്ങളാൽ എത്താനായില്ല. വടപ്പളനിയിലെ വാടക വീട്ടിലെ ഫാനിൽ തൂങ്ങിയ നിലയിൽ 23 രാവിലെ സ്മിതയെ കണ്ടെത്തി. സിനിമാ നിർമ്മാണം വഴിയുള്ള നഷ്ടം, പ്രണയനൈരാശ്യം, കടുത്ത വിഷാദം, മരണത്തെക്കുറിച്ച് പല കഥകളും ഉണ്ടായി. സ്മിത ഓർമ്മയായിട്ട് കാൽനൂറ്റാണ്ടിന് ശേഷം ഇവിടെ വേറൊരു തലമുറ തന്നെ വളർന്നു വന്നുവെങ്കിലും സംഭവബഹുലമായ ജീവിതകഥയ്ക്ക് മരണമില്ല. മാതൃക നൃത്തത്തിന്റെ തടവിലിടപ്പെട്ട ധീരയും ശക്തിയുമായ അഭിനയ പ്രതിഭയായിരുന്നു സ്മിതയെന്ന് ഇപ്പോൾ കാലം തിരിച്ചറിയുന്നു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.